നമസ്കാരം. അണിയറയിൽ വളരെ ശക്തമായ തന്ത്രപരമായ നീക്കങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പിരിമുറുക്കത്തിനിടയിൽ 3 ഉപഗ്രഹ വിക്ഷേപണങ്ങളാണ് ഇറാൻ നടത്തിയത്. ഒരാഴ്ച മുമ്പ് മറ്റൊരു വിക്ഷേപണം നടത്തിയിരുന്നു. എല്ലാം വിജയത്തിലെത്തി, 100% വിജയിച്ചു എന്നുള്ളതാണ്. ഒരു പരീക്ഷണം ഉണ്ടായില്ല, ഒരു പാളിച്ചയുണ്ടായില്ല, അത്തരത്തിലുള്ള ഒരു വാർത്തകളും പുറത്തു വന്നില്ല. സാധാരണ രീതിയിൽ ഇത്തരത്തിലുള്ള വിക്ഷേപണങ്ങൾ നടത്തുമ്പോൾ ചില പാളിച്ചകൾ സംഭവിക്കാറുണ്ട്. ചിലതൊക്കെ ലക്ഷ്യം കാണാതെ അത് വിജയത്തിലെത്താതെ പോകാറുണ്ട്. എന്നാൽ ഇവിടെ ഇറാന്റെ വിക്ഷേപണങ്ങൾ അത് കൃത്യസ്ഥലത്തെത്തുന്നു, ലക്ഷ്യം കാണുന്നു, 100% വിജയിക്കുന്നു. അതായത് വളരെ അമ്പരപ്പോടുകൂടി ലോകം ഇറാനെ നോക്കിക്കാണുകയാണിപ്പോൾ. അമേരിക്കയെയും ഇസ്രായേലിനെയും ഒരു ഭാഗത്ത് ഇറാൻ വെള്ളം കുടിപ്പിക്കുന്നു, എന്നാൽ തിരിച്ച് ഇറാനെ ഇവർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഇറാൻ എവിടെ നോക്കിയാലും മുന്നിലില്ല, പുറകിലാണ്, പുറകിൽ നിന്നാണ് ഇറാൻ കളിക്കുന്നത്. എന്തായാലും ഹൂത്തികളെ വെച്ച് അമേരിക്കയെ വെള്ളം കുടിപ്പിക്കുന്നു, മറുഭാഗത്ത് ഹിസ്ബുള്ളയെ വെച്ച് ഇസ്രായേലിനെ ആക്രമിച്ച് ഒരു പരുവമാക്കിക്കൊണ്ടിരിക്കുന്നു. ഹൂത്തികൾ ഇസ്രായേലിൻ്റെ വെള്ളം കൂടി മുട്ടിച്ചു, അതുപോലെ തന്നെ ഹിസ്ബുള്ള ഉള്ള മനസമാധാനം മുഴുവൻ കളഞ്ഞു. അതായത് ഏത് നിമിഷവും ഇസ്രായേലിനകത്ത് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഹിസ്ബുള്ള അത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ആയുധങ്ങൾ ഉപയോഗിച്ച്, മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിലെ പല പ്രദേശങ്ങളിലും അവർ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹമാസ് ആണെങ്കിൽ ഉള്ള സൈനികരെ ഇവിടെ ഗസക്കകത്ത് കെട്ടിയിട്ട ഒരു സാഹചര്യത്തിലാണ്. അവിടെ നിന്ന് അവർക്ക് പോകാൻ കഴിയില്ല. അതായത് അത്തരത്തിലുള്ള പോരാട്ടങ്ങളാണ് ഈ 3 വിഭാഗങ്ങളും കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഇറാന്റെ പിന്തുണയോടുകൂടിയാണ്. ഇതെല്ലാവർക്കും അറിയാം. പക്ഷെ തിരിച്ച് ഇറാനെ ഏതെങ്കിലും രീതിയിൽ ആക്രമിക്കാൻ അമേരിക്കയും ഇസ്രായേലും ധൈര്യപ്പെടുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണം, ഇറാഖിൽ മൊസാദിന്റെ ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് നിമിഷ നേരം കൊണ്ട് ഇറാൻ ഭസ്മമാക്കി. പക്ഷേ ഒരു ചെറുവിരൽ അനക്കാൻ അമേരിക്കയും ഇസ്രായേലും തയ്യാറായില്ല. എന്തുകൊണ്ടാണ് അമേരിക്ക ഇത്തരത്തിലൊരു ആക്രമണം ഇറാൻ നടത്തിയിട്ടും ഇറാനെതിരെ ഒരക്ഷരം പോലും പറയാതിരുന്നത്? എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഇറാനെതിരെ നീങ്ങാതിരുന്നത്? അതായത് ഇറാൻ വളരെയധികം ശക്തിയാർജിച്ചിരിക്കുന്നു. അവരുടെ പക്കൽ വലിയ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുണ്ട്. ഇപ്പോൾ ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അതിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. അതായത് പല ലക്ഷ്യങ്ങളും ഇറാന് മുന്നിലുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇസ്രായേലും അമേരിക്കയും തന്നെയാണ്. ഇവിടെ പശ്ചിമേഷ്യയിൽ നിന്നും ബ്രിട്ടനും അമേരിക്കയും ഒക്കെ ഒഴിഞ്ഞു പോകണം, ഇവിടെ ആളാകാൻ വരരുതെന്ന് ഇറാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇറാൻ ആ പറഞ്ഞ കാര്യം ഏറ്റെടുത്താണ് ഹൂത്തികൾ അമേരിക്കയെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അമേരിക്കക്ക് ഹൂത്തികളെ ആക്രമിക്കണം. ഹൂത്തികളെ ആക്രമിച്ചാൽ തീർച്ചയായും നമ്മളൊക്കെ കാത്തിരിക്കുന്ന ആ നിമിഷം വന്നെത്തും. അതായത് ഇറാൻ നേരിട്ട് രംഗത്തെത്തും, അമേരിക്കയെ നേരിട്ട് ഇറാൻ ആക്രമിക്കും, ഇസ്രായേലിനെയും ഇറാൻ നേരിട്ട് ആക്രമിക്കും ഹൂത്തികളെ. അതുകൊണ്ടാണ് അമേരിക്ക അങ്ങനെ അങ്ങ് തൊടാൻ മടിക്കുന്നത്. ഈ കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ഹൂത്തികൾക്കെതിരെ യമനിലേക്ക് ചില വ്യോമാക്രമണങ്ങളൊക്കെ അമേരിക്ക നടത്തിയിരുന്നു. ഹൂത്തികളുടെ ആസ്തിയുടെ 25% പോലും അത് തൊട്ടിട്ടില്ല എന്നുള്ളത് വ്യക്തമാണ്. അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇനിയും ഹൂത്തികളെ ആക്രമിക്കും എന്ന് പറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇറാന്റെ പിന്തുണയുള്ള മറ്റൊരു ഗ്രൂപ്പ്, ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, അമേരിക്കയുടെ സൈനികരെ വകവരുത്തിയത്. 3 പേരെ പറഞ്ഞയച്ചു, 34 പേർക്ക് ഗുരുതരമായി പരിക്കേൽപ്പിച്ചു. ഇനി ഹൂത്തികളെ ആക്രമിക്കാൻ തന്നെയാണ് അമേരിക്കയുടെ പദ്ധതിയെങ്കിൽ അമേരിക്കയുടെ ആക്രമണം എത്രമാത്രം ഹൂത്തികൾക്ക് കൊള്ളും? ചില കാര്യങ്ങൾ പരിശോധിച്ചാൽ അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരു കാരണവശാലും ഹൂത്തികളെ ആക്രമിച്ച് തോൽപ്പിക്കാൻ അമേരിക്കക്ക് കഴിയില്ല. പ്രത്യേകിച്ച് ഹൂത്തികൾക്ക് സംരക്ഷണം കൊടുക്കുന്നത് യമനിലെ ആ ഒരു ഭൂപ്രദേശത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. വലിയ മലമടക്കുകളാണ്, ഇതിനകത്ത് വലിയ ബങ്കറുകളുണ്ട്. ഇതിനകത്ത് വളരെ സുരക്ഷിതരായാണ് ഹൂത്തികൾ ഇരിക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ആയുധങ്ങളും. അവരെ ആക്രമിച്ച് അവരെ തോൽപ്പിക്കുക എന്നുള്ളത് അത്ര എളുപ്പം കഴിയില്ല. അതുകൊണ്ടാണ് നേരത്തെ ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ഹൂത്തികളെ ആക്രമിച്ചിട്ടും 25% ആസ്തിയെ പോലും തൊടാൻ കഴിഞ്ഞില്ല എന്ന ചില പത്ര റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതായത് ന്യൂയോർക്ക് ടൈംസ് ഉൾപ്പെടെയുള്ള പത്രങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടത്. അതായത് ഇവിടെ പുറത്തുള്ള മറ്റു മാധ്യമങ്ങളല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഇവരുടെ വാക്ക് കടമെടുക്കുകയാണെങ്കിൽ തീവ്രവാദി ഗ്രൂപ്പുകളല്ല അത്തരത്തിലുള്ള വാർത്തകൾ പുറത്തുവിട്ടത്, ന്യൂയോർക്ക് ടൈംസ് ആണ്. അത്തരത്തിലുള്ള മാധ്യമങ്ങൾ പറയുന്നു, ഒരു കാരണവശാലും ഹൂത്തികളെ ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അമേരിക്കക്ക് കഴിയില്ല. ഇനി അമേരിക്ക ഹൂത്തികളെ ആക്രമിക്കാൻ തുനിഞ്ഞാൽ അവർക്ക് കൊള്ളുമോ ഇല്ലയോ എന്നുള്ളതല്ല,
അത്തരത്തിലൊരു നീക്കം അമേരിക്ക നടത്തിയാൽ ഇറാൻ ശക്തമായി തന്നെ അമേരിക്കക്കെതിരെ തിരിയും. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഹൂത്തികളെയാണോ അമേരിക്ക ആദ്യം ആക്രമിക്കുക? ഇപ്പോൾ ഇതാ പുതിയ ഒരു ശത്രു രംഗത്തെത്തിയിരിക്കുന്ന ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഗ്രൂപ്പ്, ഇവരെയാണോ അമേരിക്ക ആദ്യം ആക്രമിക്കുക എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ചുറ്റിനും ശത്രുക്കളുണ്ട്. അതായത് അമേരിക്കക്ക് പോലും ഇപ്പോൾ കാര്യങ്ങൾ ഏറെക്കുറെ ഒരു രൂപം കിട്ടിയിട്ടുണ്ട്. ഇനി ആരൊക്കെ വരാനിരിക്കുന്നു എന്നതിനെക്കുറിച്ച് മാത്രമാണ് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഓരോ ദിവസവും ഓരോ പുതിയ ഗ്രൂപ്പുകളാണ് ഇവിടെ അമേരിക്കക്കെതിരെയും അതുപോലെ തന്നെ ഇസ്രായേലിനെതിരെയും ഒക്കെ ഇപ്പോൾ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എവിടെ നിന്നാണ് ആക്രമണം വന്നത് എന്നതിനെക്കുറിച്ച് പോലും ഒരു രൂപവും അവർക്ക് ആദ്യ സമയങ്ങളിൽ കിട്ടുന്നില്ല. അതായത് അവരുടെ ഇന്റലിജൻസ് സംവിധാനം പോലും തകർന്നിരിക്കുകയാണ്. എന്തായാലും സ്വന്തം കൂട്ടത്തിൽ നിന്നും മൂന്നെണ്ണം പോയപ്പോൾ അമേരിക്കക്ക് പൊള്ളി. ഉടൻ തന്നെ ബൈഡൻ രംഗത്തെത്തി, ഞാൻ തിരിച്ചടിച്ചിരിക്കും, ഞാൻ പ്രതിജ്ഞ എടുക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ വീമ്പ് പറയുന്നുണ്ട്. ഇവിടെ ഇസ്രായേൽ ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള 10,000 കൊന്നു തള്ളിയപ്പോൾ, പിഞ്ചു മക്കളെ കൊന്നു തള്ളിയപ്പോൾ അമേരിക്ക ചിരിക്കുകയായിരുന്നു. അമേരിക്കക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ആവശ്യത്തിനുള്ള ആയുധങ്ങൾ കൊടുത്ത് ഇസ്രായേലിനെ പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു. ഇടക്കൊന്ന് പറയും, സാധാരണക്കാരെ കൊന്നൊടുക്കരുത്, അത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തരുത് എന്ന് മറ്റുള്ള ആളുകളുടെ കണ്ണിൽ പൊടിയിടുന്നതിന് വേണ്ടി അമേരിക്ക ഒന്ന് പറഞ്ഞുവെക്കും. തൊട്ടടുത്ത നിമിഷം തന്നെ പിൻവാതിലിലൂടെ ഇസ്രായേലിന് ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ കൊടുക്കും. ഈ അമേരിക്കക്ക് ഇപ്പോഴൊന്ന് പൊള്ളി. അതായത് സ്വന്തം കൂട്ടത്തിൽ നിന്ന് മൂന്നെണ്ണം പോയപ്പോൾ എന്തായാലും അമേരിക്ക കരുതിയിരിക്കണം, ഇവിടെ കൊന്ന പാപം തിന്നു തന്നെ തീർക്കേണ്ടി വരും. അതായത് ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്, തിരിച്ച് നിങ്ങൾക്കും കിട്ടും പണി. പെട്ടികൾ നിങ്ങളും റെഡിയാക്കി വെക്കണം. ഇസ്രായേലിന് മാത്രമല്ല ഇതൊന്നും ബാധകമാകുന്നത്. എന്തായാലും ഇസ്രായേലിനും അമേരിക്കക്കും എതിരെയൊക്കെ യുദ്ധം ചെയ്യുമ്പോൾ ഇവിടെ ഹമാസും ഹിസ്ബുല്ലയും അതുപോലെ തന്നെ ഹൂത്തികളുമൊക്കെ വളരെ കരുത്തരായി മാറുന്നു. ചെറിയ സംഘങ്ങളാണ്, പക്ഷേ അവരുടെ ആത്മവിശ്വാസം അത് വാനോളം ഉയരുന്ന ഒരു കാഴ്ചയാണ് നമുക്കൊക്കെ കാണാനാകുന്നത്.